4 മണി പലഹാരമായ സ്പൈസി ഡയമണ്ട് കട്ട്സ് ആണ് തയ്യാറാക്കാൻ പോകുന്നത്. ചേരുവകൾ: ഗോതമ്പ് പൊടി 2 കപ്പ്, മൈദ 1 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, കായം 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, വെള്ളം ആവശ്യത്തിന്, കറിവേപ്പില, വറുക്കാൻ ആവശ്യമായ എണ്ണ. ഇനി തയ്യാറാക്കുന്ന വിധം നോക്കാം. എല്ലാ ചേരുവകളും കൂടി ഒരു പാത്രത്തിലിട്ട് നന്നായി കുഴച്ചെടുക്കുക. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ നന്നായി കുഴച്ച് 20 മിനിറ്റ് മാറ്റി വയ്ക്കുക. കറിവേപ്പിലയും എണ്ണയും ഇപ്പോൾ ചേർക്കേണ്ടതില്ല. ഇരുപത് മിനിറ്റിന് ശേഷം കുഴച്ചു വെച്ചിരിക്കുന്നത് ഓരോ ചെറിയ ഉരുളകളായി എടുത്ത് വളരെ കനം കുറച്ച് പരത്തിയെടുക്കുക. കനം കുറയ്ക്കുന്നത് ഡയമണ്ട് കട്ട വറക്കുമ്പോൾ നല്ല ക്രിസ്പിയായി വരാനാണ്. ഇടയ്ക്ക് ഒരൽപ്പം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഡയമണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കണം. വളരെ സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാൻ. അതിനുശേഷം ചൂട് കട്ടിയുള്ള പാത്രത്തിൽ എണ്ണ ചൂടാക്കുക. നല്ലവണ്ണം ഓയിൽ ചൂടായതിനു ശേഷം ഡയമണ്ട് കട്ട്സ് ഇടുക. വളരെ ശ്രദ്ധയോടെ ഇടാൻ ശ്രമിക്കുക. അതിനുശേഷം പതുക്കെ ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് പതുക്കെ ഇളക്കുക. ഡയമണ്ട് കട്ട്സ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറുതീയിൽ ഗോൾഡൻ കളർ ആവുന്നതുവരെ വറുക്കുക. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഡയമണ്ട് കട്ട്സ് വറുത്തെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. അവസാനമായി വറുത്ത കറിവേപ്പിലയും കൂടി ചേർത്താൽ സ്വാദിഷ്ടമായ സ്പൈസി ഡയമണ്ട് കട്ട്സ് തയ്യാറായി.